ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ആഴ്ച എൻ്റെ സിസ്റ്ററിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എടുത്ത ഞാൻ കുറച്ച് വീഡിയോസും പിക്സും ഒക്കെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുക കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് 2-3 പേരുടെയൊക്കെ വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നോട് ചോദിച്ചു വീഡിയോസ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുമോ. പിന്നെ അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഒരു സന്തോഷം കൂടി കേട്ടോ ഇതൊക്കെ. വീട് ഇരിക്കുന്നത് കോതമംഗലത്ത് നെല്ലിക്കുഴിയിലാണ്. ചുറ്റിനും മരങ്ങളും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് നല്ല സൈലൻ്റ് ഏരിയ ആണ്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ സിറ്റ് ഔട്ട് വന്നിട്ട് പാനൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രണ്ടിലൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, അവിടെ ഇരിക്കാനും വൈകുന്നേരങ്ങളിൽ ഇരുന്ന് കാറ്റൊക്കെ കൊള്ളാൻ പറ്റിയൊരു ഏരിയ ആണ്. പിന്നെ എനിക്ക് ഇന്ന് ഈ ദിവസം തിരക്കാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ഹൗസ് വാമിംഗ് ഒക്കെ നടക്കുമ്പോൾ അപ്പോൾ എനിക്ക് ഫുൾ കവർ ചെയ്തൊന്നും എടുക്കാൻ പറ്റിയില്ല. ബെഡ്റൂമിൻ്റെ ഒന്നും 4 ബെഡ്റൂം ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് കയറി വരുമ്പോൾ തന്നെ വിസിറ്റേഴ്സിന് ഇരിക്കാനുള്ളൊരു ഹാള് സെറ്റി. ഇവിടെയും ഒരു സെറ്റിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, TV കാണാനും അങ്ങനെയൊക്കെ ആയിട്ട്. ഇത് സൈഡിൽ കാണുന്ന ഡൈനിങ് ടേബിളാണ്. കുറച്ചധികം പേർക്ക്, ഒരു 10 പേർക്കൊക്കെ 10-12 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ രീതിയിലുള്ള ഡൈനിങ് ടേബിളാണ്. ഇത് ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആണ്. സൈഡിലൊരു ബാത്റൂം ഉണ്ട്. പിന്നെ അതുകൂടാതെ വേറെ 3 ബെഡ്റൂമും കൂടി, ടോട്ടൽ 4 ബെഡ്റൂം. ഇത് പ്രെയർ ഏരിയ ആണ്. പിന്നെ കിച്ചണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. 3 കിച്ചൺ ഉണ്ട്. ഇത് ഫസ്റ്റ് കിച്ചൺ, സെക്കൻഡ് കിച്ചൺ, പിന്നെ വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പും അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് കിച്ചണിൽ തന്നെ നമുക്ക് ഗ്ലാസ് ബൗൾസും ഒക്കെ കളക്ട് ചെയ്യാനുള്ള, സൂക്ഷിക്കാനുള്ള ഒരു സെക്കൻഡ് കിച്ചണാണ്. ഇവിടെയാണ് അത്യാവശ്യം കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് കിച്ചൺ നല്ല നീറ്റായിട്ട് കിടന്നോളൂല്ലോ. ഇത് വർക്ക് ഏരിയ നല്ല സ്പേഷ്യസ് ആണ്. എൻ്റെ അനിയത്തി ഒരു ഹോം ബേക്കർ ആയതുകൊണ്ട് തന്നെ അവൾക്ക് കേക്കൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ഏരിയ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം സൗകര്യങ്ങളോടുകൂടി തന്നെയാണ് വർക്ക് ഏരിയ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഈവനിങ് ആയിരുന്നു ഫംഗ്ഷൻ, അതുകൊണ്ട് തന്നെ ഒരു പ്രയറോട് കൂടി തന്നെയാണ് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. പ്രെയർ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏത് ഫംഗ്ഷനും കേക്ക് കട്ടിങ് ഇല്ലാത്ത ഫംഗ്ഷൻ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ കേക്ക്, അനീതി ഉണ്ടാക്കും കേക്ക്, അവൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു കേക്ക് ഉണ്ടാക്കി. കാരമൽ കേക്കായിരുന്നു. അപ്പം കേക്ക് കട്ടിങ്, ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് കേക്ക് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ തന്നെ കസിൻസൊക്കെ വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന്, എന്താ പറയുക, ഫുഡിന് വേണ്ടി നമുക്ക് പ്രത്യേക ഒരു കൗണ്ടർ പോലെ സൈഡിൽ തന്നെ, വീടിൻ്റെ സൈഡിൽ തന്നെ ഇവർക്ക് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ലൈവ് ഫുഡായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു ഫുഡിനെ പറ്റി. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബേസിലിനും പ്രിൻസിക്കും എൻ്റെയും എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെയും വക നല്ലൊരു ആശംസകൾ നേരുന്നു. ജീവിതത്തിൻ്റെ നല്ലൊരു തുടക്കമാവട്ടെ. ദൈവം ഒരുപാട് നന്മകൾ കൊണ്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.